ഹലോ വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ നവരരിയുടെ ഫേസ് പാക്ക് വീഡിയോ ചെയ്തപ്പോൾ കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആ നവരരി കിട്ടാനില്ല അല്ലെങ്കിൽ നവരരി എന്താണെന്ന് അറിയില്ല, അപ്പോൾ എളുപ്പത്തിൽ കിട്ടുന്ന ഏതെങ്കിലും ഒരു ഐറ്റംസ് യൂസ് ചെയ്തിട്ട് ഒരു ഫേസ് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതേപോലെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന, നമുക്ക് എളുപ്പത്തിൽ കിട്ടുന്ന കുറച്ച് ഐറ്റംസ് വെച്ചിട്ട് നമ്മൾ ഇന്നൊരു ഫേസ് പാക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടിന്യൂ ആയിട്ട് ഡെയിലിയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഈ ഒരു പാക്കിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ബീട്രൂട്ടാണ് കേട്ടോ. ബീട്രൂട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ഒരു സാധനമാണ്. അപ്പം ബീട്രൂട്ടും ഞാൻ ഒരു ചെറിയ പീസ് കേട്ടോ, ഒരുപാടൊന്നും വേണ്ട, നമ്മുടെ ഫേസിലോട്ടല്ലേ. അപ്പോൾ ഒരു ചെറിയ പീസ് ബീട്രൂട്ടും കുറച്ച് പാല്, ചൂടാക്കിയ പാലായാലും കുഴപ്പമില്ല, അല്ലാത്ത പാലായാലും കുഴപ്പമില്ല, കുറച്ച് പാലും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് ഒരു ജ്യൂസ് പോലെ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് വേണമെങ്കിൽ കുടിക്കാൻ നല്ലതാണ് കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചെറുപയർ പൊടിയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കടലപ്പൊടി ചേർക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ചേർക്കാം. അപ്പോൾ ഞാനിവിടെ ചേർക്കുന്നത് ചെറുപയർ പൊടിയാണ്. കടലപ്പൊടിയും ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലൊരു കൺസിസ്റ്റൻസി ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. ഈ പറഞ്ഞിരിക്കുന്ന 3 ഇൻഗ്രീഡിയൻസും നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ഐറ്റംസാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. മാത്രമല്ല നല്ല പോലെ ഒരു ബ്രൈറ്റ്നസ് കിട്ടും കേട്ടോ. ബ്രൈറ്റ്നസ് മാത്രമല്ല, നമുക്ക് എന്താ പറയുക, ഒരു ചുവന്ന് തുടുക്കാന്ന് പറയില്ലേ, അതേപോലെ ബ്രൈറ്റ്നസ്സിൻ്റെ കൂടെ നമുക്കൊരു ചുവപ്പ് കലർന്ന ഒരു എന്താ പറയുക, ഒരു ബ്രൈറ്റ്നസ്സാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തിട്ട് നല്ലപോലെ ഫേസ് ഡ്രൈ ആവണം കേട്ടോ. നല്ലപോലെ എന്ന് പറഞ്ഞാൽ നല്ലപോലെ, അതിന് വേണ്ടി എത്ര ടൈം എടുത്താലും നമ്മൾ വെയിറ്റ് ചെയ്യുക. അത്രയും നല്ല ഡ്രൈ ആയതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഫേസ് വാഷ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ കംപ്ലീറ്റ്ലി അപ്ലൈ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നല്ലപോലെ ഡ്രൈ ആയതിന് ശേഷം വരാം. അങ്ങനെ ഒരു 30-35 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഇത് നല്ലപോലെ ഡ്രൈ ആയത് കേട്ടോ. ഞാൻ കുറച്ചും കട്ടിയിലിട്ടത് കൊണ്ടായിരിക്കും കുറച്ച് ടൈം എടുത്തു നല്ല ഡ്രൈ ആവാനായിട്ട്. ഇനി ഞാൻ കുറച്ച് വെള്ളം യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇവിടെ റിമൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ റിസൾട്ടൊക്കെ കാണാൻ പറ്റും കേട്ടോ. നമ്മുടെ ആ ഒരു ഭാഗത്ത് നല്ലപോലെ സോഫ്റ്റ് ആയ പോലെ നമുക്ക് തോന്നും. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫേസ് നല്ലപോലെ ഒരു ചുവപ്പ് കലർന്ന ബ്രൈറ്റനിങ് ആവുന്നുണ്ട്. ഈ ഒരു ബീട്രൂട്ടിൻ്റെ മിക്സ് നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ, റെഡിമെയ്ഡായിട്ട് ഇപ്പം അവൈലബിൾ ആണ്. ഈ ബീട്രൂട്ടിൻ്റെ പൊടി ഇപ്പോൾ ഭയങ്കരമായിട്ടും വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട് ബീട്രൂട്ട് ഫേസ് പാക്ക്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അത് മേടിച്ചിട്ടും ചെയ്യാം. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഡയറക്റ്റായിട്ട് ഈ ബീട്രൂട്ട് യൂസ് ചെയ്ത് ചെയ്യുമ്പോൾ കുറച്ചുകൂടി നല്ലതാണ്. പിന്നൊരു കാര്യം, ഞാൻ ഫിൽറ്റർ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വീഡിയോൻ്റെ ഇടയ്ക്കായിട്ട് ഇങ്ങനെ കളറ് മാറുന്നത് കാണാം. അത് ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ വെളിച്ചത്തിൻ്റെ പ്രശ്നമാണ്, അല്ലാണ്ട് ഫിൽറ്റർ യൂസ് ചെയ്തതല്ല. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു പാക്ക് റെഡ് കളർ ആയതുകൊണ്ട് തന്നെ കുറച്ച് വേറൊരു രീതിയിലുള്ള ഒരു ലൈറ്റനിങ് ആണ് വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഈ ഒരു ലൈറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണ്, അല്ലാണ്ട് ഞാൻ ഫിൽറ്റർ യൂസ് ചെയ്തതുകൊണ്ടല്ല. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവുന്നുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഞാനിപ്പം കുറച്ചായിട്ട് റിമൂവ് ചെയ്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് ഫേസ് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് കംപ്ലീറ്റ്ലി വാഷ് ചെയ്ത് കൊടുക്കാം ഫേസ്. അപ്പോൾ ഞാനിപ്പോൾ 5 മിനിറ്റ് മസാജൊക്കെ കഴിഞ്ഞ് ഫേസ് നല്ലപോലെ വാഷ് ചെയ്തിട്ടുണ്ട്. നല്ല മാറ്റമുണ്ട് കേട്ടോ. അതിൻ്റെ കറക്റ്റായിട്ടുള്ള റിസൾട്ട് അറിയണമെങ്കിൽ നെക്സ്റ്റ് ഡേ ആവണം കേട്ടോ. ഇന്നാണ് നമ്മൾ ഈ പാക്ക് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നാളെ മോർണിംഗ് നോക്കുമ്പോഴേക്കും ഫേസിൽ നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. കറക്റ്റായിട്ടുള്ള റിസൾട്ട് നാളെ ആകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. ഫേസ് നല്ല പോലെ സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കത് തൊടുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്ന ഐറ്റംസാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് മെസ്സേജ് ചെയ്യുക. ഞാൻ പുതിയൊരു ഇൻസ്റ്റാഗ്രാം ID തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് താഴത്ത് കൊടുത്തേക്കാം, കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുത്തേക്കാം. അപ്പോൾ ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ മറക്കാണ്ട് പാക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.